Hello friends, Assalamu alaikum. Welcome back to Dreams World. In the Namal undakam ponade, chicken sponge cake kane, apanamke video kana. Apanamke ingredients noka. Savala cherda yernade, tend patcha malade, karive pila, avshatine, inji veltuli pursti. ഒരു സോസ് പാന് അടുപ്പത്ത് വെക്കുക, എന്നിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ നന്നായി എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കുറച്ച് സവാള വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ കുറച്ചൊക്കെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റും മുളകും കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി മിക്സ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി ആവശ്യത്തിന്, ഗരം മസാല 1/4 ടീസ്പൂൺ. ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയില ഓപ്ഷനിലാണ്, ആവശ്യമുള്ളവർക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് 1 കപ്പ് ചിക്കൻ വേവിച്ച് പിച്ചിയെടുത്തതാണ്. ഈ വേവിച്ച ചിക്കൻ മഞ്ഞപ്പൊടി, കുരുമുളക്, ഉപ്പ് എന്നിവ ചേർത്ത് വേവിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഈ ചിക്കൻ മസാലയ്ക്ക് ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമ്മുടെ ചിക്കൻ മസാല കൂട്ടി ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിനാവശ്യമുള്ളത് 1 കപ്പ് മൈദ, പിന്നെ 4 മുട്ടയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്യാൻ ഒരു ഗ്ലാസ് ബൗൾ എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 4 മുട്ട പൊട്ടിച്ച് കൊടുക്കാം. ഞങ്ങൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഗ്ലാസ് ബൗൾ ആണ്. ഗ്ലാസ് ബൗൾ ആയ നല്ല ബീറ്റ് ചെയ്യാൻ പറ്റും. ഇനി ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ബീറ്റ് ചെയ്യാം. ഇപ്പൊ ഇതിവിടെ ഒരു ക്രീമി രൂപത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ബീറ്റ് ചെയ്യാം. ഇപ്പൊ നന്നായി ബീറ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൈദപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ കുറച്ച് കുറച്ചായി ആഡ് ചെയ്ത് കൊടുക്കാം. മുഴുവൻ മൈദയും ആഡ് ചെയ്തതിനു ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പൊ നന്നായി മിക്സ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാന് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കണ്ടായിക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ബാറ്റർ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെക്കാം. ഞങ്ങൾക്ക് ഇവിടെ വെച്ചിട്ടുള്ളത് ഒരു ഫ്രൈ പാൻ ആണ്. ഇവിടെ ഒരു തട്ടോ എന്തെങ്കിലും വെക്കാം. ഇതിപ്പോ ഫസ്റ്റ് ബാറ്റർ ഹാഫ് വേവ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ മസാല കൂട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ബാക്കിയുള്ള ബാറ്റർ ഈ മസാലക്കൂട്ടിന്റെ മേലെ സൈഡിൽ ആദ്യം ഒഴിച്ചെടുക്കുക. എന്നിട്ടാണ് നമ്മൾ മുകളിൽ ഒഴിച്ചെടുക്കേണ്ടി. എന്നാലേ നമ്മൾ കേക്ക് നല്ല രീതിയിൽ വരുള്ളൂ. ഇപ്പൊ നമ്മുടെ ബാറ്റർ ഇവിടെ എല്ലാം ഫില്ലായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്യാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, കാപ്സിക്കം, മല്ലിയിലയാണ്. ഇനി നമ്മൾ അതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. ഞങ്ങളൊരു ഭംഗിക്ക് വെച്ചതാണ്, ഇതൊരു ഓപ്ഷനലാണ്. ഇനി നമുക്ക് ഇതൊരു മുക്കാൽ മണിക്കൂർ ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കാം. ഇപ്പൊ മുക്കാൽ മണിക്കൂറായി. ഇപ്പൊ ഞങ്ങളിത് റെഡി ആയി വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഇവിടെ ചിക്കൻ സ്പോഞ്ച് കേക്ക് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. ഇതെല്ലാരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് വൈകുന്നേര ചായക്കടിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കേക്കാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇതിന്റെ ഫില്ലിങ്സ് ഒക്കെ സെന്റർ തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി വെച്ചിട്ട് ഓൾ എന്ന ഓപ്ഷൻ വെക്കുക. അപ്പോൾ നമ്മൾ വിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.